അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരുന്നു മഴയൊക്കെ കണ്ട ശേഷമാണ് ഞാൻ കിച്ചണിലോട്ട് പോയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മസാല പുട്ടാണ്, ചിക്കൻ മസാല പുട്ടാണ്. അപ്പോൾ അതിനായിട്ട് തലേദിവസത്തെ ചിക്കൻ ഫ്രൈ ആണ്, ഇത് ബ്രോസ്റ്റഡ് ആണ്. അപ്പോൾ അതിൻ്റെ എല്ലെല്ലാം കളഞ്ഞിട്ട് ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രോസ്റ്റഡിൻ്റെ സ്കിന്നൊന്നും ഞാൻ കളയുന്നില്ല, അതും കൂടി ചേർത്തിട്ടാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാൻ വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും 1/2 ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് 2 വലിയ സവാള അരിഞ്ഞതും 2 പച്ചമുളകും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയ ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒന്ന് വഴണ്ട് വരുന്ന വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് സ്മെല്ല് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൽ ചിക്കൻ ഫ്രൈ തന്നെ വേണമെന്നില്ല, നമ്മുടെ കറിയിലെ പീസ് ഇട്ട് കൊടുത്താലും മതി. അപ്പം നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അടച്ചു വെച്ചിട്ട് നന്നായിട്ട് ഈ ചിക്കൻ ആ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് നോക്കിയ ശേഷം ആവശ്യമാണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ട ശേഷം ഒരുപാടൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് 1 മിനിറ്റ് വഴറ്റിയാൽ മതിയാകും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇല്ലെങ്കിൽ കറിവേപ്പില ആയാലും മതി. ഇപ്പോൾ നമ്മുടെ ചിക്കൻ്റെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചിരട്ടപ്പുട്ടിൻ്റെ അച്ചിലാണ് റെഡിയാക്കുന്നത്. അപ്പോൾ കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഞാൻ തേങ്ങ ചേർക്കുന്നില്ല. ഇനി പുട്ടിൻ്റെ പൊടി കൂടി ഇതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പുട്ട് കുറ്റിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ലെയർ ബൈ ലെയർ ആയിട്ട് വേണം നമ്മൾ ചേർക്കാനായിട്ട്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് ഉള്ള പുട്ട് എങ്ങനെ റെഡിയാക്കാം എന്നുള്ള റെസിപ്പി ഇനിയൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പം ഞാനിത് കുക്കറിലോട്ടാണ് വെച്ച് കൊടുക്കുന്നത്. കുക്കറിൽ ആവി വന്നിട്ടുണ്ടായിരുന്നു, അതിലോട്ട് വെച്ച് കൊടുത്തു. ഇത് അടിപൊളി നമ്മുടെ മസാല പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പം നമ്മൾ മഴയൊക്കെ ആസ്വദിച്ചാണ് കഴിക്കുന്നത്. അപ്പം നല്ല മഴയുടെ ഒപ്പം നല്ല ചൂട് പുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. നല്ല ആസ്വദിച്ച് കഴിച്ചു എല്ലാവരും. ഒരു രക്ഷയില്ലാത്ത മഴയാണ്, മഴയുടെ ശക്തി കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ പുറത്തെ പണികളൊന്നും നടന്നിട്ടില്ല മഴ കാരണം. മഴയൊക്കെ ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ടൈം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ പിന്നെ കിച്ചണിലോട്ട് പോയി. അപ്പോൾ ആദ്യം തന്നെ എല്ലാ പച്ചക്കറികളും ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ചൊരക്കയാണ്. അപ്പോൾ ഇത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്.
ഇത് നോർമൽ രീതിയിൽ തന്നെയാണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. നല്ല പാകത്തിനായിട്ടുള്ള ചിരക്കയായിരുന്നു, മൂത്തു പോകാത്ത ചിരക്ക ആയതുകൊണ്ട് ഇതിൻ്റെ സീഡും കൂടെ, സീഡില്ല. അപ്പം മൊത്തത്തിൽ ഞാനങ്ങ് കട്ട് ചെയ്യാണ് ചെറിയ ചെറിയ പീസാക്കിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ സവാളയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വാളരി, നമ്മുടെ ഇവിടെ പിടിച്ചത് തന്നെയാണ് വാളരി. അപ്പോൾ വാളരിയും കൂടി ഉണ്ടായിരുന്നു. അപ്പം വാളരിക്ക് റെഡിയാക്കുമ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിന് വേണം പറിച്ചെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് തോരനൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു പാകത്തിന് പറിച്ചെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വാളരി മാത്രം നമ്മൾ വെച്ചിട്ട് തോരനൊന്നും ഉണ്ടാക്കിയാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഇതിൻ്റെ കൂടെ ചെറുപയറോ വൻപയറോ വേവിച്ചത് ചേർത്ത് നമുക്ക് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സവാളയും കൂടി അരിഞ്ഞിട്ടു. ഇനി നമ്മുടെ ബാച്ചിലർ മീൻകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഒരു പിടി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു സവാള ഇട്ട് കൊടുത്തു, 15 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പിന്നെ ഒരു മീഡിയം കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്തു, 2 വലിയ പഴുത്ത തക്കാളിയും കൂടി ഇട്ട് കൊടുത്തു ഞാൻ. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതിയാകും. നമ്മൾ നോർമൽ മീൻപുളി വയ്ക്കുന്നതിനേക്കാളും കുറച്ച് എണ്ണ എടുത്താൽ മതിയാകും. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒന്നി ലോ ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്യുക. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കരിഞ്ഞു പോകാതെ വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇതെല്ലാ ചേരുവകളും കൂടി ഒരു ബൗളിനകത്ത് ഇട്ടിട്ട് എണ്ണ ചൂടാകുമ്പോൾ അതിലിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇനി ഇതിലേക്ക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, ഇതിലേക്ക് ഞാൻ പ്യൂരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയ തിള വന്നിട്ടുണ്ട്, ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്, ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുടംപുളിയും 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നു. 1 ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് മീനാണോ യൂസ് ചെയ്യുന്നത് ആ മീൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കൊഴിയാളയാണ് എടുത്തിട്ടുള്ളത്, സ്കിന്നൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം മീനൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കപ്പയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻകറി ഒരു പകുതി വേവായിട്ടുണ്ട്, ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്നും കൂടി മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് എണ്ണ തെളിയുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് ഞാൻ മെഴുക്ക് പുരട്ടിയാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ മെഴുക്ക് പുരട്ടി റെഡിയാക്കുമ്പോൾ കടുകും കറിവേപ്പില ഇട്ട ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുമാണ്, ഒരു ടേസ്റ്റ് വ്യത്യാസവും വരും, നല്ല കളറിനും വ്യത്യാസം വരും. ഞാൻ അതുപോലെയാണ് ചെയ്യുന്നത്, ഇത് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മെഴുക്ക് പുരട്ടിയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വാളരിപ്പയറാണ് ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. അത് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട ശേഷം ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് വേവിച്ചു. അപ്പം നന്നായിട്ട് വെന്ത് വെള്ളം ഒന്ന് വറ്റി വരണം. ആ ടൈമിൽ നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അരപ്പിട്ട് കൊടുക്കുക. തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ചതാണ് ഇട്ട് കൊടുത്തത്. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം 1 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത ശേഷം 1 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക.
അപ്പോൾ 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പയർ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വൻപയറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് 1 മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ച ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ വാളരി പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എൻ്റെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ ഫുഡൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ മോൻ ഞാൻ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞപ്പോഴും അവനൊരു ആക്ഷനൊക്കെ കാണിച്ചിട്ട് വന്ന് വീഡിയോയ്ക്ക് പോസ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മോനെ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് അവൻ വന്നിട്ടില്ലായിരുന്നു. പിന്നെ വാരിക്കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴും അവന് കഴിക്കാനായിട്ട് വന്നു. അപ്പോൾ സൈക്കിള് ചവിട്ടി പഠിക്കാനുള്ള ഒരു ഇതിലാണ് അവന്. ഏത് ടൈമിലും മഴ കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ അവൻ സൈക്കിളും കൊണ്ട് പുറത്തു പോകും. ബാക്കി രണ്ടുപേരും സൈക്കിൾ ചവിട്ടുന്ന കാണുമ്പോഴും അവന് ഭയങ്കര വിഷമമാണ്. അവനെ അറിയില്ല എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇക്ക സൈക്കിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. ഇപ്പം അവൻ ഏത് ടൈമിലും ആ സൈക്കിളിൻ്റെ പുറത്താണ്. മഴയൊക്കെ മാറി കുറച്ച് വെളിച്ചമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.